Hello dear students, in this video we are going to discuss about bond portfolio strategies. As I mentioned in the heading, it's a part 2. We have already discussed about passive bond strategies, bond portfolio strategy and active strategy. Few of the active strategies have been discussed and we have yet other active strategies for to be discussed. So all this will be covered. What are the other bond portfolio strategies along with the passive and active strategies will be discussed in this video. Okay, one of the active bond portfolio strategies are yield spread analysis strategy. Yield spread analysis strategy. Yield spread is a difference between the yield of two bonds or between a bond and a benchmark. Yield spread ennu parayna spread endanu manasilayalle spread analysis strategy endanu manasilavullo yield spread ennu parayunnathu rendu bondukale thammilulla yield illa vyathyasana adu avare rendu bondukalude earnings illa yield inathu varuna vyathyasathineyana nammal endu parayunnathu yield spread ennu parayna. It can be between two bonds or it can be between a bond and a benchmark. Bond benchmarkum thammilava adu benchmark nammal indexing lokka padichittunde endha benchmark ennu parayunnathu nammal oru valiya same maturity okke ulla oru government bond nikke nammal nammada benchmark aayittu vekkana ennittu adane adinte basis il nammada portfolio ne compare cheyana ile orkunnille nammal sampling method full tracking okke padichathu. Then in this analysis, the portfolio manager monitors the real relationship between various types of bonds and try to find out the abnormalities in spreads. Appo idile oru manager investment manager endanu cheynathu ayala pala tarathilulla bondukale kurichum padichittu idinte spreadil adayathu difference between the yield inathu endokka changes aanullathu allengil endokka abnormalities aanullathu ennaanu ayala padikkunnathu. If the spread is abnormally high, adayathu ee rendanathinte difference ennu parayunnathu vallathe koodudalanengil the manager would adjust the portfolio to take advantage of its returns to normality. Appo vallathe high spread varuna samayathu manager endu cheyyum adinen kooda aa portfolio adjust the portfolio to take advantage of its return to normality adine kooda adjust cheyyunna reethilana portfolio undaaka. Then the change in yield spread is mostly related to economic climate. This change endonda undavuna adu economic climate inde bhagayittana undavuna. The spread widens during periods of economic contractions and uncertainty. Economy la endengil contractions undavana ipo slow down nammada lockdown inde samayathu namukku slow down vannu appo angane contractions varya allengil endengil anishchithathangal ipo china ഇന്ത്യ ആയിട്ട് യുദ്ധം ഉണ്ടാവോ എന്നുള്ള ഒരു അനിശ്ചിതത്വം ഉണ്ടാവുക അല്ലെങ്കിൽ ഇറാനും യുഎസും ആയിട്ട് പ്രശ്നം ഉണ്ടാവോ എന്നുള്ള ഒരു അനിശ്ചിതത്വം ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഇക്കണോമിക് സ്ലോ ഡൗൺ ഇതാണ് ആ സമയത്തൊക്കെ എന്തായിരിക്കും സ്പ്രെഡ് വൈഡൻ ചെയ്യാണ് ചെയ്യുക. ദ സ്പ്രെഡ് കോൺട്രാക്ട്സ് ഡ്യൂറിംഗ് ദ പീരീഡ് ഓഫ് ഇക്കണോമിക് എക്സ്പാൻഷൻ ഭയങ്കര പ്രോഗ്രസ് ഒക്കെ നടക്കുന്ന സമയത്താണ് ഇക്കണോമിക് ഗ്രോത്ത് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തുണ്ടാവും ആ സമയത്ത് സ്പ്രെഡ് കുറയുകയാണ് ചെയ്യുക. കാരണം രണ്ട് ബോണ്ടുകൾ തമ്മിൽ ഒരു വലിയ ഡിഫറൻസ് ഇല്ലാതെ സ്പ്രെഡ് എന്ന് പറയുന്നത് കുറയാണ് കോൺട്രാക്ട് ചെയ്യാണ് ചെയ്യുക. വൈൽ അനലൈസിംഗ് ദ ഈൽഡ് സ്പ്രെഡ് സ്പെഷ്യൽ അറ്റൻഷൻ ഷുഡ് ബി ഗിവൻ ടു ദ ഇൻട്രസ്റ്റ് റേറ്റ് വൊളാറ്റിലിറ്റി. അപ്പോൾ ഈ ഈൽഡ് സ്പ്രെഡിനെ നോക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഇൻട്രസ്റ്റ് റേറ്റ് എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കൂടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. ഇൻട്രസ്റ്റ് റേറ്റ് വൊളാറ്റിലിറ്റി എഫക്ട്സ് ദ ഈൽഡ് സ്പ്രെഡ് ഇൻ ദ ഫോളോയിങ് വേസ്. എങ്ങനെയാണ് എന്തുകൊണ്ടാണ് ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്ന വോളാറ്റിലിറ്റിനെ നമ്മൾ മോണിറ്റർ ചെയ്യണമെന്ന് പറയുന്നത് അതെങ്ങനെയാണ് സ്പ്രെഡിനെ എഫക്റ്റ് ചെയ്യുക. ഒന്ന്, ആസ് ഇൻട്രസ്റ്റ് റേറ്റ് വോളാറ്റിലിറ്റി കോസസ് ഇക്കണോമിക് അൺസെർട്ടാനിറ്റി ഇറ്റ് ഈസ് യൂഷ്വലി പ്രിസീഡഡ് ബൈ എ കോൺട്രാക്ഷൻ ഓഫ് ഇക്കണോമി. അപ്പോൾ ഇക്കണോമിയിൽ ആസെച്ച് പ്രോബ്ലംസ് അല്ല, പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റിൽ ചേഞ്ചസ് വരികയാണ് ഡ്യൂ ടു സം ഫാക്ടേഴ്സ്. അത് എങ്ങനെ എഫക്ട് ചെയ്യും? അത് ഇക്കണോമിക് കോൺട്രാക്ഷനിലേക്ക് പോകാം. ദ കോൺട്രാക്ഷൻ ഇൻ ടേൺ വിൽ എഫക്ട് യീൽഡ് സ്പ്രെഡ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് സ്പ്രെഡിനെ എഫക്ട് ചെയ്യുന്നില്ലെങ്കിലും ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്ന വൊളാറ്റിലിറ്റി അത് ഇക്കണോമിക് കോൺട്രാക്ഷനിലേക്ക് ലീഡ് ചെയ്യാനും അങ്ങനെ ലീഡ് ചെയ്യുമ്പം അത് സ്പ്രെഡിനെ എഫക്ട് ചെയ്യാനുമാണ് ഉള്ളത്. ദെൻ യീൽഡ് വൊളാറ്റിലിറ്റി ഈസ് എഫക്റ്റഡ് ബൈ ദ
transactional liquidity of related bonds. This liquidity will have a bigger effect on non-government bonds. So the yield spread relative to government bonds will increase. P transactional liquidity parna how easily you can transfer it. But transactional liquidity is affected by allengi yield in the volatility ennu parayunnathu is affected by the transactional liquidity of the related bonds. Oru bond in transactional liquidity ne basis laana undava. Appo adu ഇത് ട്രാൻസാക്ഷണൽ ലിക്വിഡിറ്റിൻ്റെ ഒരു ബിഗർ എഫക്റ്റ് എന്തിൻ്റെ മുകളിലാണ് ഉണ്ടാവുക, ഈ ഗവൺമെൻറ് ബോണ്ട്സിൻ്റെയൊക്കെ മുകളിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈൽഡ് സ്പ്രെഡ് റിലേറ്റീവ് ടു ഗവൺമെൻറ് ബോണ്ടിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈൽഡ് സ്പ്രെഡാണ് ഇൻക്രീസ് ചെയ്യുക. എൻ ഇൻക്രീസ് ഇൻ ഈൽഡ് വൊളാറ്റിലിറ്റി ഇൻക്രീസസ് ദ വാല്യൂ ഓഫ് ദ കോൾ ഓപ്ഷൻ ഇഫക്റ്റീവ്ലി ഡിക്രീസിങ് ദ വാല്യൂ ഓഫ് ദ കോളബിൾ ബോണ്ട്. അപ്പോൾ ഈൽഡ് വൊളാറ്റിലിറ്റിയിൽ വരുന്ന ഇൻക്രീസ് എന്തുകൂടി ഇൻക്രീസ് ചെയ്യും? ഇൻക്രീസസ് ദ വാല്യൂ ഓഫ് കോൾ ഓപ്ഷൻ ഇഫക്റ്റീവ്ലി. എന്തായിരുന്നു കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും? തിരിച്ചെടുക്കുക, കോൾ ബൈ ചെയ്യാനുള്ളതും മറ്റത് സെൽ ചെയ്യാനുള്ളതുമാണ്. അപ്പം കോൾ ഓപ്ഷൻ ഉള്ളത് ഇൻക്രീസസ് ദ വാല്യൂ ഓഫ് ദ കോൾ ഓപ്ഷൻ ഇഫക്റ്റീവ്ലി ഡിക്രീസിങ് ദ വാല്യൂ ഓഫ് കോളബിൾ ബോണ്ട്. അപ്പോൾ കോൾ ഓപ്ഷനുള്ള വാല്യൂ ഇഫക്റ്റീവ് ഇൻക്രീസ് ചെയ്യുകയും അത് പ്രകാരം ഡിക്രീസിങ് ദ വാല്യൂ ഓഫ് കോളബിൾ ബോണ്ട്സിൻ്റെ വാല്യൂ ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുക. ദ പ്രൈസ് ഡിക്രീസ് വിൽ എഫക്ട് ദ ഇൻക്രീസ് ഇൻ ദ ഈൽഡ് ആൻഡ് ദസ് വൈഡനിങ് ദ ഈൽഡ് സ്പ്രെഡ് റിലേറ്റീവ് ടു ഗവൺമെൻറ് ഇഷ്യൂസ്. അപ്പോൾ പ്രൈസ് ഡിക്രീസ് എന്ത് ചെയ്യും? ഈൽഡിനെ എഫക്ട് ചെയ്യും. അങ്ങനെ വരുമ്പം ഗവൺമെൻറ് ഈൽഡുമായിട്ട് ഗവൺമെൻറ് ഇഷ്യൂസുമായിട്ട് അതായത് ഗവൺമെൻറ് ബോണ്ട്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ സ്പ്രെഡ് കുറച്ചും കൂടെ റിലേറ്റീവ്ലി വൈഡൻ ചെയ്തതായിട്ട് എക്സ്പെക്ട് കൂടുതലുള്ളതായിട്ട് നമുക്ക് തോന്നും. ഇതാണ് ഇൻട്രസ്റ്റ് റേറ്റും ഇൻട്രസ്റ്റ് റേറ്റിലുള്ള വോളാറ്റിലിറ്റിയും സ്പ്രെഡും തമ്മിലുള്ള ബന്ധം. അടുത്ത ആക്റ്റീവ് ബോണ്ട് പോർട്ട്ഫോളിയോ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജിയാണ്. എന്താണ് ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജി? ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജി ഇൻവോൾവ്സ് liquidating the current position and simultaneously purchasing another issue with similar characteristics with the objective of improving the portfolio return. അപ്പോൾ ഇതിനകത്ത് ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജിയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളത് വിറ്റഴിക്കുക, ലിക്വിഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക. ദ കറൻറ്റ് പൊസിഷൻ ആൻഡ് സൈമിൾട്ടേനിയസ്ലി, എന്നിട്ട് ആ കാശ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വേറെ ക്യാരക്ടറിസ്റ്റിക്സ് സിമിലർ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഇഷ്യൂസ് നമ്മൾ വാങ്ങിക്കും. അതായത് ഇത് കയ്യിൽ വെക്കുന്നത് നഷ്ടമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കിയിട്ട് അതിന് പകരം നമ്മൾ അതിനകത്ത് വേറെ ഇതിനൊരു സിമിലർ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്യുക. ഇതിനെയാണ് ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ദിസ് സ്ട്രാറ്റജി ഈസ് യൂസ്ഡ് ബൈ ദ പോർട്ട്ഫോളിയോ മാനേജേഴ്സ് ടു ഇംപ്ലിമെൻറ്റ് എനി ഓഫ് ദ എബൌ ഡിസ്കസ്ഡ് ആക്റ്റീവ് സ്ട്രാറ്റജീസ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ള വാല്യൂഷൻ സ്ട്രാറ്റജീസ് ആയാലും ഇൻഡെക്സിങ് സ്ട്രാറ്റജീസ് ആയാലും അപ്പോൾ ഈ സ്ട്രാറ്റജീസിനെയൊക്കെ ഇതിൽ ഏതെങ്കിലും ഒരു ആക്റ്റീവ് സ്ട്രാറ്റജീസിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജി അവരെ അഡോപ്റ്റ് ചെയ്യുക. അതൊരു ഇൻഡിപെൻഡൻറ്റ് സാധനമല്ല, മറ്റേത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നൊരു സാധനം. സ്വാപ്പ് ക്യാൻ ബി യൂസ് ടു ഇൻക്രീസ് ദ കൂപ്പൺ റേറ്റ്സ് ആൻഡ് ടു ടേക്ക് ബെനിഫിറ്റ് ഓഫ് ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് സ്റ്റാറ്റ്യൂട്ട്സ്. അപ്പോൾ വേണമെങ്കിൽ ഈ സ്വാപ്പ് നമുക്ക് എന്തിനു ഉപയോഗിക്കാം? കൂപ്പൺ റേറ്റ്സിൽ കൂപ്പൺ റേറ്റ്സിനെ കൂട്ടാനും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ബെനിഫിറ്റ്സ് നമുക്ക് റീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിയമങ്ങളിലൊക്കെ ഉള്ള ഡിഫറെൻറ്റ് ബെനിഫിറ്റ്സിനെ റീപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഈ ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജി യൂസ് ചെയ്യാം. ടു ടൈപ്സ് ഓഫ് സ്ട്രാറ്റജീസ് ആർ ഇൻവോൾവ്ഡ് ഇൻ ബോണ്ട് സ്വാപ്സ്. ഇതിനകത്തും രണ്ട് തരത്തിലുള്ള സ്ട്രാറ്റജീസ് ഉണ്ട്. എന്തൊക്കെയാണ്? വൺ ഇസ് പ്യുവർ ഈൽഡ് പിക്കപ്പ് സ്വാപ്പ്. അതെന്താ പറയണേ? ദിസ് ഇൻവോൾവ്സ് സ്വാപ്പിംഗ് ഓഫ് ലോവർ കൂപ്പൺ ബോണ്ട്സ് ഫോർ ഹയർ കൂപ്പൺ ബോണ്ട്സ് ലീഡിങ് ടു അൻ ഓട്ടോമാറ്റിക് ഇൻക്രീസ് ഇൻ കറൻറ്റ് ഈൽഡ് ആൻഡ് ഈൽഡ് ടു മെച്യൂരിറ്റി. അവിടെ നമ്മൾ പ്യുവർ ഈൽഡ് പിക്കപ്പ് സ്വാപ്പിൽ ഒരു വഴി എന്താണ്? സ്വാപ്പിംഗ് ഓഫ് ലോവർ കൂപ്പൺ ബോണ്ട്സ്. ലോവർ കൂപ്പൺ ബോണ്ട്സിനെ നമ്മൾ പെട്ടെന്ന് ഒഴിവാക്കുക, എന്നിട്ട് ഹയർ കൂപ്പൺ ബോണ്ട്സിനെ വാങ്ങിക്കുക. അപ്പോൾ അവിടെ നമ്മൾ ഓട്ടോമാറ്റിക്കലി വി ആർ ഇൻക്രീസിങ് ദ കറൻറ്റ് ഈൽഡ് ആൻഡ് ഈൽഡ് ടു മെച്യൂരിറ്റി. പിന്നെ ഇൻവെസ്റ്റർ ഡസ് നോട്ട് നീഡ് ടു പ്രെഡിക്റ്റ് എനി ഫ്യൂച്ചർ റേറ്റ് ചേഞ്ച്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്യൂച്ചർ റേറ്റ് ചേഞ്ച് ചെയ്യാൻ ഇപ്പോൾ ഉള്ള കറൻ്റ്ലി എന്താണോ കൂടുതലുള്ളത്, ഐ മീൻ കുറവുള്ളതിന് വിറ്റിട്ട് കൂടുതലുള്ളത് വാങ്ങിക്കാം.
ഓക്കെ നോട്ട് ബേസ്ഡ് ഓൺ എനി ഇംബാലൻസ് ഇൻ യീൽഡ് സ്പ്രെഡ് ഓർ ക്രെഡിറ്റ് ക്വാളിറ്റി ഇപ്പോൾ നമ്മൾ ഇഷ്യൂവറിൻ്റെ ക്രെഡിറ്റ് വർത്തിനെസ്സോ അങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആ കൂടെ നോക്കുന്നത് കൂപ്പൺ റേറ്റ്സ് മാത്രമാണ് ദെൻ ഇവാലുവേറ്റിംഗ് ദ ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് ടു ഡിറ്റർമിൻ ദ സ്വാപ്പ് വിൽ ബി പോസിബിൾ അപ്പോൾ നമുക്ക് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് ഇവാലുവേറ്റ് ചെയ്യാൻ നമുക്ക് ഈ പ്യുവർ യീൽഡ് പിക്കപ്പ് സ്വാപ്പിലൂടെ സാധിക്കും നോൺ സ്വാപ്പിംഗ് മേ എക്സ്പോസ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ടു ഹയർ റിസ്ക് ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക് ആൻഡ് ഓർ ഹയർ ഡിഫോൾട്ട് റിസ്ക് അപ്പോൾ ഇത് സാധ്യതയുണ്ട് നമ്മൾ സ്വാപ്പിംഗ് ചെയ്തില്ലെങ്കിൽ അതായത് സാധ്യതകൾ നഷ്ടസാധ്യതകൾ മനസ്സിലാക്കി ഒന്നൊഴിവാക്കി മറ്റൊന്ന് ലാഭമുള്ളതൊന്ന് വാങ്ങിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക നമുക്ക് കൂടുതൽ റിസ്ക് ഉണ്ടാവും അത് ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക്കോ അല്ലെങ്കിൽ ഡിഫോൾട്ട് റിസ്ക്കോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് ദെൻ ദ മേജർ റിസ്ക് ഇൻവോൾവ്ഡ് ഇൻ ദിസ് സ്ട്രാറ്റജി ഇസ് ദാറ്റ് ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് റേറ്റ് മൈറ്റ് നോട്ട് ബി ആസ് ഹൈ ആസ് എക്സ്പെക്റ്റഡ് റിസൾട്ടിങ് ഇൻ ലോവർ ദാൻ എക്സ്പെക്റ്റഡ് ടോട്ടൽ റിട്ടേൺസ് ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇപ്പോൾ ഉള്ള മാർക്കറ്റ് റേറ്റിൽ നല്ലതാണ് എന്ന് കരുതി ഒരു സാധനം ഒന്ന് നമ്മുടെ കയ്യിലുള്ളത് കൊടുത്ത് ഈ നല്ലതെന്ന് കരുതുന്നത് വാങ്ങിച്ചു വെച്ചാൽ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇസ് ഓൾവേസ് അൺസർട്ടൻ യു കനോട്ട് പ്രെഡിക്ട് വാട്ട് ഇസ് ഗോയിങ് ടു ഹാപ്പൻ ഇൻ ദ ഫ്യൂച്ചർ അപ്പോൾ ദെൻ ദാറ്റ് ഇസ് ഗോയിങ് ടു ക്രിയേറ്റ് പ്രോബ്ലംസ് പിന്നെ ഇതിനകത്തുള്ള ബോണ്ട് സ്വാപ്പ് സ്ട്രാറ്റജിയിലുള്ള രണ്ടാമത്തേത് ടാക്സ് സ്വാപ്പ് സ്ട്രാറ്റജിയാണ് അവിടെ ഇൻകം ടാക്സിനാണ് പ്രയോറിറ്റി എന്താ ചെയ്യുന്നത് ദിസ് ഇസ് ബോണ്ട് സ്പെസിഫിക് ആൻഡ് ഡസ് നോട്ട് ഇൻവോൾവ് മാർക്കറ്റ് പ്രൊജക്ഷൻസ് ഇവിടെ നമ്മുടെ മാർക്കറ്റ് പ്രൊജക്ഷൻസിൻ്റെ ബേസിസിലല്ല ഡിസിഷൻസ് എടുക്കുന്നത് ബോണ്ട് സ്പെസിഫിക് ആണ് ഈ ഒരു പെർട്ടിക്കുലർ ബോണ്ട് അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത് ടാക്സ് സ്വാപ്പ് ഇൻവോൾവ്സ് സെയിൽ ഓഫ് എ ബോണ്ട് ദാറ്റ് ഈസ് ഡിക്ലൈൻഡ് ഇൻ പ്രൈസ് ആൻഡ് ദ ഇമ്മീഡിയറ്റ് പർച്ചേസ് ഓഫ് എ ബോണ്ട് വിത്ത് സിമിലർ മെച്യൂരിറ്റി കൂപ്പൺ ആൻഡ് ഫീച്ചേഴ്സ് ഇൻ ഓർഡർ ടു റെഡ്യൂസ് ദ ടാക്സ് ലയബിലിറ്റി ടാക്സ് ലയബിലിറ്റീനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ ഒരു സാധനത്തിൻ്റെ വില കുറയുകയാണ് ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ബോണ്ട് വിച്ച് ഇസ് ഇൻ യുവർ ഹാൻഡ് ദ വാല്യൂ ഓഫ് ഇറ്റ് ഇസ് ബീങ് റെഡ്യൂസ്ഡ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അതിൻ്റെ പ്രൈസ് എന്താ പറയുക ഇൻട്രസ്റ്റ് റേറ്റ് കൂടി പ്രൈസ് കുറയുകയാണ് അപ്പോൾ നമ്മളതിനെ വിൽക്കും വിൽക്കുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് നഷ്ടമാണ് നമ്മൾ വാങ്ങിച്ചതിനേക്കാൾ കുറഞ്ഞ പൈസയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത് എന്നിട്ട് ആ കാശ് നമ്മൾ എന്ത് ചെയ്യും വിൽ ബി റീ ഇൻവെസ്റ്റിംഗ് ഇറ്റ് ഇൻ ഇതേപോലെ തന്നെയുള്ള ഒരു ബോണ്ടിനകത്ത് നമ്മൾ റീ ഇൻവെസ്റ്റ് ചെയ്യും ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ടെങ്കിൽ ഇഫ് ദ ഇൻവെസ്റ്റർ ഹാസ് എനി ഇൻകം അണ്ടർ ദ ഹെഡ് ക്യാപിറ്റൽ ഗെയിൻസ് ദ ക്യാപിറ്റൽ ലോസ് സഫേർഡ് ഫോർ സെല്ലിംഗ് ദ ബോണ്ട് ബിലോ ദ പെർച്ചേസ് പ്രൈസ് ഇത് കുറയുമ്പോഴാണല്ലോ വിൽക്കണേ അപ്പം നഷ്ടമാണല്ലോ അതെന്ത് ചെയ്യാം ക്യാൻ ബി ഓഫ്സെറ്റ് എഗെയിൻസ്റ്റ് ദ ഗെയിൻ അപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സേഷൻ നമുക്കറിയാലോ ഇപ്പോൾ ലോങ് ടേം ഒക്കെ ആണെങ്കിൽ ഫ്ലാറ്റ് റേറ്റിലാണ് ടാക്സ് വരിക അപ്പോൾ അങ്ങനെ വരുമ്പം ഹയർ റേറ്റ് ഓഫ് ടാക്സേഷൻ ഒക്കെ ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും ആ ക്യാപിറ്റൽ ഗെയിനിൻ്റെ എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ക്യാപിറ്റൽ ലോസ് ഉണ്ടാക്കിയോടെ അത് സെറ്റ് ഓഫ് ചെയ്യാലോ അതാണ് ഉദ്ദേശം അങ്ങനെയുള്ള കേസസിലാണ് അവരത് ചെയ്യുക അതുകൊണ്ടാണ് ഇതിനെ ടാക്സ് സ്വാപ്പ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇഫ് ദർ ആർ ചേഞ്ചസ് ഇൻ റേറ്റ്സ് ഓഫ് പേഴ്സണൽ ഇൻകം ടാക്സ് ദ ഇൻവെസ്റ്റർ മേ റിവ്യൂ ദർ ബോണ്ട് ഹോൾഡിംഗ്സ് ആൻഡ് ഡിറ്റർമിൻ വെദർ എ സ്വാപ്പ് വുഡ് ബി അപ്രോപ്രിയേറ്റ് അപ്പോൾ ഇതിനകത്ത് ഇഫ് ചേഞ്ചസ് ഇൻ റേറ്റ്സ് ഓഫ് പേഴ്സണൽ ഇൻകം ടാക്സിനകത്ത് ചേഞ്ചസ് ഉണ്ടെങ്കിൽ അവിടെ ഒന്നുകൂടെ റിവ്യൂ ചെയ്തിട്ടേ ഈ പരിപാടി ചെയ്യുള്ളൂ പിന്നത്തെ അതായത് ഈ മൂന്ന് എന്ന് പറയുന്നത് നമ്മൾ ബോണ്ട് പോർട്ട്ഫോളിയോ സ്ട്രാറ്റജീസിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ആക്റ്റീവ് ബോണ്ട് പോർട്ട്ഫോളിയോ സ്ട്രാറ്റജിയാണ് രണ്ടാമത്തത് പാസീവ് ബോണ്ട് പോർട്ട്ഫോളിയോ നേരെ തിരിച്ചാണ് പറഞ്ഞത് ആദ്യം പാസീവ് പറഞ്ഞു പിന്നെ ആക്റ്റീവ് പറഞ്ഞു മൂന്നാമത്തതാണ് ഡ്യൂറേഷൻ ഷിഫ്റ്റ് സ്ട്രാറ്റജി ഇപ്പം നിങ്ങൾക്കറിയാം ഡ്യൂറേഷൻ എന്താണെന്നൊക്കെ ഉള്ളത് നോക്കാം ഡ്യൂറേഷൻ ഇസ് എ വെയ്റ്റഡ് ആവറേജ് ഓഫ് ദ പേയ്മെൻറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റർ വിൽ റിസീവ് ഓവർ ടൈം ഡിസ്കൗണ്ട് ടു പ്രസൻറ്റ് വാല്യൂ അതാണല്ലോ സാധനം വിച്ച് ഇസ് എക്സ്പ്രസ്ഡ് ഇൻ ഇയേഴ്സ് ഇൻവെസ്റ്റേഴ്സ് നീഡ് ടു ബി അവെയർ ദാറ്റ് ഡ്യൂറേഷൻ വിൽ ഹാവ് എൻ ഇമ്പാക്ട് ഓൺ ദ റിലേറ്റീവ് പെർഫോമൻസ് ഓഫ് ദ ഫണ്ട്സ് ഡ്യൂറേഷൻ ആണ് ഫണ്ടിൻ്റെ പെർഫോമൻസിന് എഫക്റ്റ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ നമുക്കറിയാലോ ഡ്യൂറേഷൻ കുറവാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് റിസ്ക് കുറവാണ് എന്നാണ് ഫണ്ട് ആൻഡ് ദ പോർട്ട്ഫോളിയോ ഓഫ് ഇൻഡിവിജ്വൽ ബോണ്ട്സ് അപ്പോൾ ഇൻഡിവിജ്വൽ ബോണ്ട് ഒരു പോർട്ട്ഫോളിയോ ഒരു ഗ്രൂപ്പ് ഓഫ് ബോണ്ട്സിനെയൊക്കെ നമ്മൾ തീരുമാനിക്കുന്ന സമയത്ത് ഈ ഡ്യൂറേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇറ്റ് ഇസ് വെരി സിഗ്നിഫിക്കൻറ്റ് എ പോർട്ട്ഫോളിയോ വിത്ത് എ ഡ്യൂറേഷൻ ദാറ്റ് ഇസ് എബവ് ഇറ്റ്സ് ബെഞ്ച് മാർക്ക് ഇപ്പം നമ്മളെപ്പോഴും ഒരു നമുക്കൊരു സ്റ്റാൻഡേർഡ് നമ്മൾ വയ്ക്കും ആ സ്റ്റാൻഡേർഡിനേക്കാൾ കൂടുതലാണ് ഡ്യൂറേഷൻ പോർട്ട്ഫോളിയോ വിത്ത് ഡ്യൂറേഷൻ ദാറ്റ് ഇസ് എബവ് ഇറ്റ്സ് ബെഞ്ച് മാർക്ക്
can be expected to outperform the benchmark if the rates are falling. Rates കുറയുന്ന സാഹചര്യത്തിൽ രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട്. റേറ്റ്സ് കുറയുന്ന സാഹചര്യത്തിൽ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള പോർട്ട്ഫോളിയോൻ്റെ ഡ്യൂറേഷൻ ഇഫ് ഇറ്റ് ഈസ് എബവ് ദ ബെഞ്ച് മാർക്ക് കൂടുതലാണെങ്കിൽ നമ്മൾക്ക് ആ ബെഞ്ച് മാർക്കിനേക്കാൾ കൂടുതൽ പെർഫോം ചെയ്യാൻ സാധിക്കും എന്നാണ് അർത്ഥം റേറ്റ് ഫോളോ ചെയ്യുമ്പം. ആൻഡ് അണ്ടർ പെർഫോം ഇഫ് ദ റേറ്റ്സ് ആർ റൈസിങ്. പക്ഷെ റേറ്റ്സ് കൂടുവാണെങ്കിൽ നമ്മളിങ്ങനെ ബെഞ്ച് മാർക്ക് പോർട്ട്ഫോളിയോനേക്കാൾ ഡ്യൂറേഷൻ കൂടുതലുള്ളതാണ് നമ്മുടെ പോർട്ട്ഫോളിയോ എങ്കിൽ നമ്മൾ അണ്ടർ പെർഫോം ചെയ്യാണ് ചെയ്യുക. നമ്മുടെ ബോണ്ട് പോർട്ട്ഫോളിയോ വിൽ ബി അണ്ടർ പെർഫോമിങ്. കൺവേഴ്സ്ലി പോർട്ട്ഫോളിയോ വിത്ത് ബിലോ ബെഞ്ച് മാർക്ക് ബെഞ്ച് മാർക്കിനേക്കാൾ കുറവ് ഡ്യൂറേഷൻ ഉള്ളത് വിൽ ടിപ്പിക്കലി ഔട്ട് പെർഫോം വെൻ ദ റേറ്റ്സ് ആർ റൈസിങ്. നേരെ തിരിച്ച്, ആദ്യം പറഞ്ഞതിന് നേരെ തിരിച്ച്. അപ്പോൾ റേറ്റ്സ് കൂടുന്ന സമയത്ത് ബെഞ്ച് മാർക്കിനേക്കാൾ കുറവ് ഡ്യൂറേഷനുള്ള കാര്യങ്ങൾ, ഡ്യൂറേഷനുള്ള പോർട്ട്ഫോളിയോ ആണെങ്കിൽ അത് ഔട്ട് പെർഫോം ചെയ്യുകയും പിന്നെ റേറ്റ് ഫോളോ ചെയ്യുമ്പോൾ അത് അണ്ടർ പെർഫോമിങ് ആയിട്ട്, അതായത് ഡ്യൂറേഷൻ കുറവാണ് ബെഞ്ച് മാർക്കിനെങ്കിൽ റേറ്റ്സ് ഫോളോ ചെയ്യുമ്പം അത് അണ്ടർ പെർഫോം ചെയ്യാനാണ് സാധ്യത. ഇതാണ് ഇതിനെ മനസ്സിലാക്കി നമ്മൾ സ്ട്രാറ്റജീസ് ഫോർമുലേറ്റ് ചെയ്യുന്നതിനെയാണ് ഡ്യൂറേഷൻ ഷിഫ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബോണ്ടുകളെ നമ്മൾ തീരുമാനിക്കാം. പിന്നെ നമുക്കുള്ള ഒരു ബോണ്ട് പോർട്ട്ഫോളിയോ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ബോണ്ട് ഇമ്മ്യൂണൈസേഷൻ സ്ട്രാറ്റജിയാണ്. ഇത് നമ്മുടെ സിലബസിലെ ഓൾറെഡി അത് കവർ അങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. നമ്മൾ ഓൾറെഡി വി ഹാവ് കവേർഡ് വാട്ട് ഇസ് ബോണ്ട് ഇമ്മ്യൂണൈസേഷൻ സ്ട്രാറ്റജീസ്, എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് ബോണ്ട് ഇമ്മ്യൂണൈസേഷൻ ഉള്ളത്. മാച്ചിങ് സ്ട്രാറ്റജീസ് ഉണ്ട്, ഓർക്കുന്നില്ലേ എന്തൊക്കെയാണ് നമ്മൾ ബോണ്ട് ഇമ്മ്യൂണൈസേഷൻ സ്ട്രാറ്റജീസ് പഠിച്ചതെന്ന്. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തതാണ് നമ്മുടെ ബോണ്ട് പോർട്ട്ഫോളിയോ സ്ട്രാറ്റജീസ്. ഹോപ്പ് യു ആർ ക്ലിയർ. ആൻഡ് ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് ഫീൽ ഫ്രീ ടു ആസ്ക് മീ. വല്ലാതെ വലുതായി പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇത് ഇനി അവിടെ മുറിക്കാനില്ല, അതുകൊണ്ടാണ്. താങ്ക് യു, സ്റ്റേ സേഫ് ഡിയേഴ്സ്. എത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രം പുറത്ത് പോവുക, ശ്രദ്ധിക്കുക. കാരണം നമ്മളൊരു കമ്മ്യൂണിറ്റി സ്പ്രെഡിലേക്ക്, സൂപ്പർ സ്പ്രെഡ് എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി സ്പ്രെഡിന് തൊട്ട് മുമ്പത്തെ ഒരു സിറ്റുവേഷനാണ്. ആൻഡ് വി ആർ ഇറ്റ് ദാറ്റ് സ്റ്റേജ് നൗ. അപ്പോൾ നമുക്കിനി കൂടുതൽ കേസസ് വന്നു കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബി ഡിഫിക്കൽട്ട് ഫോർ അവർ ഹെൽത്ത് അതോറിറ്റീസ് ടു പ്രൊട്ടക്റ്റ് അസ്. അതുകൊണ്ട് ബി സേഫ്. Thank you.